ഇംഗ്ലീഷിലെ യൂണിറ്റ് 1 ആയ റെയിൻ ഓഫ് ലവ് എന്ന യൂണിറ്റിലെ ലെസൺ 1 ആയ ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ എന്ന ചാപ്റ്ററിൻ്റെ റിവിഷനാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റിവിഷനിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് 7 വേർഡ് മീനിങ്സ് ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഓക്കെ, നമുക്കത് നോക്കാം. ഫസ്റ്റ് വൺ ഡള്ളാണ്. അപ്പോൾ അതിൻ്റെ മീനിങ് ഞാൻ 3 എണ്ണം പറയുന്നുണ്ട്, അതിലേതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. നോട്ട് ഇൻട്രസ്റ്റിംഗ്, അല്ലെങ്കിൽ ബോറിംഗ്, അല്ലെങ്കിൽ മുഷിപ്പ്. അടുത്തത് സെക്കൻഡ് സ്റ്റോക്ക്. സ്റ്റോക്കിൻ്റെ അർത്ഥം കൊക്ക്. ദെൻ തേർഡ് ഗ്രവ്. ഗ്രവിൻ്റെ അർത്ഥം തോപ്പ്, അല്ലെങ്കിൽ നമുക്ക് എഴുതാം എ സ്മോൾ വേർഡ്. ഫോർത്ത് വൺ ഷർബ്. ഷർബിൻ്റെ അർത്ഥം കുറ്റിച്ചെടി എന്നാണ്. ഫിഫ്ത്ത് വൺ ക്രീപ്പർ. ക്രീപ്പറിൻ്റെ അർത്ഥം വള്ളിച്ചെടി. സിക്സ്ത് വൈൽഡ് ക്യാറ്റ്. അതിൻ്റെ അർത്ഥം കാട്ടുപൂച്ച. സെവൻത് റെപ്റ്റൈൽസ്. റെപ്റ്റൈൽസിൻ്റെ അർത്ഥം എന്താണ്? ഉരകങ്ങൾ. ഇതെല്ലാവരും നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുക. ഞാൻ ഇപ്പോൾ 3 മീനിങ്സ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് 2 എണ്ണം പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം പഠിച്ചാൽ മതി. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. First question, Raja loves both grandfather and grandmother, but they are somehow different. Compare the characters of grandfather and grandmother. എന്താ പറഞ്ഞിരിക്കുന്നത്? രാജയ്ക്ക് ഗ്രാൻഡ് ഫാദറിനെയും ഗ്രാൻഡ് മദറിനെയും എല്ലാം ഒരുപോലെ ഇഷ്ടമാണ്. പക്ഷെ ഗ്രാൻഡ് മദറിൻ്റെയും ഗ്രാൻഡ് ഫാദറിൻ്റെയും ക്യാരക്ടേഴ്സ് വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾ അവരുടെ രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് കമ്പയർ ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ആൻസർ നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് ഗ്രാൻഡ് ഫാദറിൻ്റെ നോക്കാം. Grandfather was a strict man and he never liked the other children coming to his house to play with Raja, as he thought that Raja might be spoiled by them. He knew everyone in the village. People respected him. The villagers came to him for advice and help. രാജയുടെ മുത്തശ്ശൻ്റെ കാര്യങ്ങളാണ്, ക്യാരക്ടറിസ്റ്റിക്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? മുത്തശ്ശൻ ഭയങ്കര സ്ട്രിക്റ്റ് ആളായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾ കളിക്കാൻ വരുന്ന രാജയുടെ കൂടെ കളിക്കുന്ന ഇഷ്ടമല്ല. കാരണം അദ്ദേഹം വിചാരിച്ചു രാജ അവരുടെ കൂടെയൊക്കെ കളിച്ച് ചീത്തക്കുട്ടിയായി പോകുമെന്ന്. അദ്ദേഹത്തിന് ആ വില്ലേജിലുള്ള എല്ലാവരെയും അറിയായിരുന്നു. എല്ലാ ആൾക്കാരും അദ്ദേഹത്തിനെ റെസ്പെക്റ്റ് ചെയ്തിരുന്നു. പിന്നെ അവിടത്തുള്ള വില്ലേജിലുള്ള ആൾക്കാരെല്ലാവരും വന്ന് ഹെൽപ്പിനും അഡ്വൈസിനും ഒക്കെ ആരെ വിളിക്കുമായിരുന്നു? ആ മുത്തശ്ശനെ വിളിക്കുമായിരുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം. അടുത്ത നമുക്ക് ഗ്രാൻഡ് മദറിനെ കുറിച്ച് നോക്കാം. ഗ്രാൻഡ് മദർ വാസ് കൈൻഡ് ആൻഡ് ജെൻറ്റിൽ. ഷീ ടുക്ക് കെയർ ഓഫ് രാജ. ഷീ വാസ് worried about രാജ ഗോയിങ് അവേ ഫ്രം ഹോം ആൻഡ് ബ്രിങ്ങിങ് മിസ്ചീഫ്സ്. ഗ്രാൻഡ് മദർ പാവമായിരുന്നു. പിന്നെയോ ഗ്രാൻഡ് മദർ ആയിരുന്നു രാജയെ നോക്കിയിരുന്നത്, അല്ലേ? രാജ വെളിയിലൊക്കെ പോകുമ്പം ഗ്രാൻഡ് മദറിന് ഭയങ്കര വിഷമമായിരുന്നു. അത് മാത്രമല്ല, രാജ വല്ല കുരുത്തക്കേട് ഒപ്പിക്കുമെന്നും ഗ്രാൻഡ് മദറിന് ഭയങ്കര പേടിയായിരുന്നു. അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പിക്ക് ഔട്ട് സെൻറ്റൻസസ് ഫ്രം ദി സ്റ്റോറി വിച്ച് ഷോ ഗ്രാൻഡ് മദേഴ്സ് ലവ് ഫോർ രാജ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? സ്റ്റോറിയിൽ നിന്ന് നമ്മൾ രാജയ്ക്ക് ഗ്രാൻഡ് മദർ സ്നേഹം കൊടുക്കുന്നതിനെ കുറിച്ചുള്ള സെൻറ്റൻസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആൻസർ നോക്കാം. ഗ്രാൻഡ് മദർ വാസ് കൈൻഡ് ആൻഡ് ജെൻറ്റിൽ. ഷീ ടുക്ക് ഗുഡ് കെയർ ഓഫ് മീ. ഷീ കുഡ് ഫോളോ മീ ലൈക്ക് എ ഷാഡോ, സെയിങ് ഡ്രിങ്ക് ദിസ് മിൽക്ക്, or eat your food, or have your bath, or go to bed. I did not like this, but still I loved her very much. These sentences from the story which show grandmother's love for Raja. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ എല്ലാവരും ഇത് ടെക്സ്റ്റ് വായിച്ചാൽ തന്നെ നമുക്കിതിൻ്റെ ഫുൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സും കിട്ടും. അപ്പോൾ എല്ലാവരും ടെക്സ്റ്റിൻ്റെ വായിച്ച് നോക്കുക. ടെക്സ്റ്റിൽ തന്നെ ഇത് കിടപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാവരും പഠിക്കാം. നമ്മൾ ഈ സ്റ്റോറി പഠിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം പറഞ്ഞതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന പിക്ചർ ഡിസ്ക്രിപ്ഷനാണ്. രാജയുടെ സ്റ്റോറിനകത്ത് ഒരു നല്ല പിക്ചർ തന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ കാണിക്കാം. ഈ പിക്ചറിനെ നമ്മളൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിതിനെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്താലോ?
ഇവിടെ എന്തൊക്കെയാണ് കാണുന്നത് അത് നമ്മൾ നല്ല മനോഹരമാക്കി നമ്മളത് എഴുതാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഞാൻ എഴുതിയത് നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം. This picture shows a beautiful village. The surrounding of traditional house is very beautiful. Many trees are seen around the house. Coconut trees, small plants and other large trees are also seen around the house. A large rice field is seen near to the house. Two small children, their parents and grandparents are also seen in the front of the house. Two hens and their chickens are also seen near to the house. Two children are seen running towards their grandparents. They are very happy. Grandparents are also happy. From this picture, we can understand the love and affection among family members and also indicates that is a happy and joyful family. ഈ ഒരു പിക്ചറിനെ കണ്ടിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. അതുപോലെ കൂട്ടുകാർക്ക് ഈ ഒരു പിക്ചർ കണ്ടപ്പോൾ തോന്നിയ കാര്യങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. അതുപോലെ തന്നെ ആ പിക്ചറിൽ കണ്ട കാര്യങ്ങളും ഒക്കെ എഴുതണം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ബ്രിങ്സ് മോർ കളർ ടു രാജാസ് ലൈഫ്? രാജയുടെ ജീവിതത്തിന് കൂടുതൽ രസം കൊടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ആൻസർ, playing with the calves, watching the birds on the garden, looking for jackals coming out of the grove, running after mongooses, catching butterflies, etc. brings more color to Raja's life. എന്തിൻ്റെ കൂടെ? കാവ്സിൻ്റെ കൂടെ, പശുക്കുട്ടികളുടെ കൂടെയൊക്കെ ഓടുന്നതും ഗാർഡനിലുള്ള ബേർഡ്സിനെ കാണുന്നതും ജാക്കൽസൊക്കെ ഗ്രോവിൽ നിന്ന് ഇറങ്ങി വരുന്നതും അതുപോലെ തന്നെ മംഗൂസസിൻ്റെ കൂടെ കീരിയുടെ കൂടെയൊക്കെ ഓടുന്നതും ക്യാച്ചിങ് ബട്ടർഫ്ലൈസ് പൂമ്പാറ്റകളെയൊക്കെ പിടിക്കുന്നതും ഒക്കെയാണ് അവൻ്റെ ലൈഫിന് രസകരമായിട്ട് തോന്നിയത്. ഓക്കെ, അടുത്തതായിട്ട് ഒരു ആക്ടിവിറ്റിയാണ്. ഓക്കെ, റൈറ്റ് എ ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ അബൌട്ട് യുവർ ഫാമിലി. നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ച് ചെറിയൊരു നോട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഫാമിലി ആരൊക്കെയുണ്ട്, നിങ്ങളുടെ ഫാമിലി എങ്ങനെയാണ് എന്നൊക്കെയാണ് എഴുതേണ്ടത്. നിങ്ങളുടെ ഫാമിലിയിൽ അച്ഛൻ എങ്ങനെയാണ്, അമ്മ എങ്ങനെയാണ്, ബ്രദർ എങ്ങനെയാണ്, സിസ്റ്റർ എങ്ങനെയാണ്, അതൊക്കെയാണ് എഴുതേണ്ടത്. രാജ പറഞ്ഞില്ലേ, രാജയുടെ ഗ്രാൻഡ് ഫാദർ എങ്ങനെയാണ്, ഗ്രാൻഡ് മദർ എങ്ങനെയാണെന്നൊക്കെ. അതുപോലെ നമ്മളും എഴുതുക. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നും കൂടി എഴുതണം. ഞാൻ എഴുതിയത് നമുക്കൊന്ന് നോക്കാം. മൈ ഫാമിലി ഈസ് എ സ്മോൾ ഫാമിലി. ദർ ആർ ഫാദർ, മദർ, ബ്രദർ ആൻഡ് മീ. വി ലിവ് ഇൻ എ സ്മോൾ ഹൗസ്. മൈ ഫാദർ ഈസ് ടോൾ സ്ട്രോങ് മാൻ ആൻഡ് മൈ മദർ ഈസ് എ ലവ്ലി വുമൺ. മൈ ബ്രദർ ഈസ് എ ഫ്രണ്ട്ലി മാൻ. ഇതുപോലെ നിങ്ങളും എന്തെങ്കിലും ഇതുപോലൊരു ഷോർട്ട് നോട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് അടുത്തൊരു ആക്ടിവിറ്റിയാണ്. ഓക്കെ, നെക്സ്റ്റ് ആക്ടിവിറ്റി ഇതാണ്. റൈറ്റ് എ മെസ്സേജ് ടു യുവർ ഗ്രാൻഡ് ഫാദർ ഓൺ ദി ഒക്കേഷൻ ഓഫ് ഗ്രാൻഡ് പേരൻസ് ഡേ. ഗ്രാൻഡ് പേരൻസ് ഡേയുടെ അന്ന് നിങ്ങളുടെ ഗ്രാൻഡ് പേരൻസിന് ഒരു ലെറ്റർ, ഒരു മെസ്സേജ് അയക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമ്മൾ എന്തെഴുതും അപ്പോൾ? ഞാൻ എഴുതിയേക്കുന്നത് ഞാൻ ഒന്ന് വായിക്കാം. ഹാപ്പി ഗ്രാൻഡ് പേരൻസ് ഡേ ടു മൈ fantastic grandfather. I will always remember that you spent with me. Grandpa, you made us feel loved, made sure we had plenty of fun. Enjoy your day, Grandpa. Love you, Grandpa. ഇത്രയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഒരു കത്ത് പോലെ നമ്മൾ എഴുതാനാണ് പറഞ്ഞത്. ഒരു ചെറിയ അവരൊന്ന് വിഷ് ചെയ്യുന്ന പോലെ, മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ടെക്സ്റ്റ് ബുക്കൊക്കെ നല്ലതായിട്ട് വായിക്കുക. അപ്പോൾ അതിനകത്തുനിന്നും ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും അതും വായിക്കുക, ഇതും കൂടെ ഒന്ന് നോക്കുക. ഓക്കെ.